ഹായ് ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് നമ്മുടെ സാധാരണ വീടുകളിൽ ഉപയോഗിക്കുന്ന ഫാൻ വരുന്ന കംപ്ലൈൻറ്റുകളും വളരെ ഈസിയായി സാധാരണക്കാർ നമുക്കത് എങ്ങനെ റിപ്പയർ ചെയ്യാമെന്നാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കാണാം. സാധാരണ വീട്ടിലുള്ള ഫാനുകളിൽ കണ്ടുവരുന്നൊരു കംപ്ലൈൻ്റാണ് ഫാനിൻ്റെ സൗണ്ടും സ്പീഡില്ലായ്മയും. ഇപ്പം നമ്മളിതിന് ഫാൻ ഊരേണ്ട ആവശ്യമില്ല. നമ്മൾ ഫാനിൻ്റെ കപ്പ് മുകളിലേക്ക് ഉയർത്തിയ ശേഷം ഈ കാണുന്ന ഭാഗത്താണ് ഇതിൻ്റെ ബെയറിംഗ് എന്ന് പറയുന്നത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ഡ്രൈ ആയതുകൊണ്ടും ചെളി പിടിച്ചതുകൊണ്ടുമാണ് സാധാരണ ഈ സൗണ്ട് കേൾക്കാൻ സാധ്യത. അപ്പോൾ നമ്മൾ ഈ ഭാഗം നല്ലവണ്ണം ഒരു വേസ്റ്റ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക. ചെയ്ത ശേഷം ഈ ഭാഗത്ത് നമുക്ക് ഒരു ഓയിൽ ചെയ്യേണ്ടതാണ്. അപ്പം നമ്മൾ ഏതെങ്കിലും ബെയറിംഗ് ഓയിലുണ്ട്, സാധാരണ ഓയിലുണ്ട്, ഏതെങ്കിലും നല്ലതരം ഓയിൽ നമ്മൾ ഫാനിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ യൂസ് ചെയ്യുക. അപ്പം നമ്മൾ ഫാനിൻ്റെ അകത്ത് ഈ ഭാഗത്തേക്കാണ് ഈ ഓയിൽ കൊടുക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം ഇത് നല്ലവണ്ണം ഒന്ന് കറക്കി വിടുക. ശേഷം ഒരു 3-4 തവണ ഇതുപോലെ ചെയ്യുക. അപ്പോൾ ബെയറിങ്ങിൻ്റെ അകത്തേക്ക് ഓയിൽ ഇറങ്ങുന്നതിന് കാരണവും ഈ ഭാഗത്ത് പൊടി പിടിക്കുന്നത് കൊണ്ടും ഡ്രൈ ആയി ഓടുന്നത് കൊണ്ടുമാണ് പെട്ടെന്ന് ബെയറിങ് നശിച്ചു പോകുന്നതിന് കാരണമാണ്. ഇത് കപ്പാസിറ്ററും ഫാനിൻ്റെ സ്പീഡ് കുറയ്ക്കുന്നതിനൊരു കാരണമാണ്. കപ്പാസിറ്റർ നമുക്ക് റിപ്പയർ ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് കപ്പാസിറ്റർ നമ്മൾ കടയിൽ പോയി മേടിക്കുക എന്നുള്ളതാണ്. കപ്പാസിറ്ററിൻ്റെ വാല്യൂ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ നൽകുന്നുണ്ട്. ഇത് റിപ്പയർ ചെയ്യാൻ പറ്റുന്നതല്ല. കപ്പാസിറ്ററിൻ്റെ ഷേപ്പ് വ്യത്യാസം ഉണ്ടെങ്കിലും വാല്യൂ എല്ലാം സെയിം ആണ് സീലിംഗ് ഫാൻ്റെ. ഇപ്പം കപ്പാസിറ്റർ മാറിയാൽ ഒരു പരിധി വരെ സ്പീഡ്, പിന്നെ ഫാൻ മുഷിയുന്നതിനുള്ളൊരു കാരണമെന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് പെട്ടെന്ന് ഫാനിൻ്റെ ചെളി പിടിക്കുന്നതാണ്. അത് ഓടുമ്പോൾ പെട്ടെന്ന്. എന്നാൽ ഇത് മാസത്തിൽ ഒരു തവണ ക്ലീൻ ചെയ്ത് കൊടുത്താൽ ഈ പ്രശ്നം മാറാവുന്നതുള്ളൂ. ചെളി അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഈർപ്പം പിടിക്കുകയും പെട്ടെന്ന് തുരുമ്പ് പിടിക്കാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. പിന്നെ ഫാനുകളിൽ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഫാനിൻ്റെ എല്ലാ നെട്ടും ബോൾട്ടും ടൈറ്റാണോ എന്ന് ഉറപ്പ് വരുത്തണം. താഴെയുള്ള ഭാഗം മാത്രം പോരാ, മുകളിലുള്ള ഭാഗവും. ഇത് ലൂസാണെങ്കിലും ഫാനൊരു സൗണ്ട് തിറങ്ങും. പിന്നെ ശ്രദ്ധിക്കേണ്ടത് മോട്ടറും കപ്പും തമ്മിലുള്ള അകലം. ഇത് മോട്ടറോട് ചേർന്നിരുന്നാലും സൗണ്ട് കേൾക്കാം. ഇത് അധികം മുകളിലോട്ട് നിർത്താനും പാടില്ല. അപ്പോൾ അതിലൂടെ പൊടി കയറി ബെയറിങ് പെട്ടെന്ന് ഡ്രൈ ആകാനും സാധ്യതയുണ്ട്. പിന്നെ ഈ കാണിച്ചിരിക്കുന്ന ഷാക്ലർ സെറ്റിൽ ആ റബ്ബറിൻ്റെ ഭാഗം മുകളിലുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. അതില്ലെങ്കിൽ ഇടി പിടിക്കുന്നതിനും ഫാൻ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകുകയും ചെയ്യും. ഇതെല്ലാം ചെയ്ത ശേഷവും ഫാൻ സൗണ്ട് മാറിയില്ലെങ്കിൽ ഇതിൻ്റെ ബെയറിംഗ് പൂർണ്ണമായും നശിച്ചതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.